प्रेज़ द लॉर्ड। परमेश्वर का धन्य नाम को धन्यवाद देना चाहता हूं। ब्रदरन लाइव मिनिस्ट्री द्वारा आज भी हमें सुनने वाला सारे भाई और बहनों को हमारा प्यार भरा नमस्कार। एक और दिन प्रभु ने हमें दिया है, परमेश्वर ने हमें सहायता किया। आज भी परमेश्वर का नाम की महिमा के लिए, गीत सुनने के लिए और परमेश्वर का वचन सुनने के लिए प्रभु ने अवसर दिया है, उसके लिए हम धन्यवाद देंगे। हमारा आज का सेवकाई प्रार्थना के साथ हम शुरू करेंगे। आइए हम प्रार्थना करेंगे। हमारे स्वर्गीय पिता, इस सुंदर समय के लिए हम धन्यवाद देते हैं। आज का दिन यहोवा ने बनाया, हम उसमें आनंदित हो। हर दिन आपका करुणा, दया, आपकी सहायता हमारा जीवन में पाने के लिए आप हमें सहायता करते, हम धन्यवाद देते हैं प्रभु। अभी तक हम लोगों को आपने सुरक्षित रखा, हमारे सारे बातों को आपने संभाला, इसलिए हम धन्यवाद देते हैं प्रभु जी। आज इस समय भी आपका वचन सुनने के लिए, गीत सुनने के लिए आपने हमें अवसर दिया, इसके लिए हम धन्यवाद देते हैं प्रभु। इसके द्वारा आपका नाम की महिमा हो प्रभु जी। जो वचन सुनते हैं सबको अनुग्रह कर आशीष दे प्रभु जी। आपकी वचन जीवित वचन है, आपका गीत हमारा हृदय के अंदर पहुंचना है और आपको धन्यवाद देना है प्रभु जी। प्रभु जी जो गीत गाते उसको आप आशीष दे प्रभु जी। जो वचन सुनाते भाइयों को आप अनुग्रह दे प्रभु जी। सारे बात आपका हाथ में देते हुए हमारी छोटी सी प्रार्थना हमारा उद्धार करता दोबारा आने वाला प्रभु यीशु मसीह के नाम में मांगते सुन और ग्रहण कर स्वर्गीय पिता, आमेन। हमें परमेश्वर ने बनाया। बाइबल का शुरुआत का किताब, उत्पत्ति का किताब में जब हम पढ़ते हैं उधर ऐसे लिखा है, परमेश्वर ने सृष्टि किया। कैसे सृष्टि किया? शून्य से उसने सृष्टि किया, कुछ भी नहीं था, सब कुछ उसने ही सृष्टि किया। शुरुआत का एक गीत हम ऐसे सुनेंगे, शून्य से लेकर तूने मुझे रच लिया अपना रूप से। परमेश्वर मुझे बनाया अपने सादृश्य स्वरूप से, प्रभु ने बनाया। देखो परमेश्वर की सृष्टि है हम लोग, परमेश्वर ने हमें बनाया, तो ये गीत के द्वारा परमेश्वर के नाम की महिमा हो। शुरुआत का गीत हम अभी सुनेंगे प्रार्थना के साथ। गीत हमारे लिए सुनाते हैं परमेश्वर के दास साजू। ये गीत भी धन्यवाद के साथ हम सुनेंगे। प्रभु का नाम की स्तुति हो।
भी आशीषे दे मुझे उसने भार पूरे से कदिर और सब मुझे बातों में आम की पुतली जैसे संभाला मुझे अनोखो प्यार है तेरा करूंगा स्तुति तेरी में सर्वदा अनोखो प्यार है तेरा करूंगा स्तुति तेरी में सर्वदा स्वर्ग छोड़ के मेरे सारा दंड सख लिया उसने घोड़े खाते क्रूस उड़ाने यीशु ने मेरी मुक्ति और चंगाई दे दी है अनोखो प्यार है तेरा करूंगा स्तुति तेरी में सर्वदा अनोखो प्यार है तेरा करूंगा स्तुति तेरी में सर्वदा कर तूने मुझे रच लिया अपने रूप में प्रेम किया है आनंद प्रेम से प्रिय पुत्र मेरी मुक्ति के लिए अनोख प्यार है तेरा करूंगा स्तुति तेरी में सर्वदा अनोखो प्यार है तेरा करूंगा स्तुति तेरी में सर्वदा हमारा परमेश्वर महान है, उसके तुलन कोई नहीं है, उसका जैसे कोई भी नहीं है। जो कोई उसका महिमा देखा वो अपना हृदय से बोलेगा मैं गाऊंगा, मैं धन्यवाद दूंगा, कारण हमारा परमेश्वर जैसा महान और कोई नहीं है। सारे नाम का ऊंचा नाम है उसका, सबसे ऊंचा वही है, सबसे महान वही है, उसका तुलन करने के लिए और कोई भी नहीं है। तो ये महान परमेश्वर को धन्यवाद देने का ये गीत हम दोबारा सुनेंगे। गाऊंगा मैं तेरी गीत, तू है महान। तो परमेश्वर महान है, तो परमेश्वर को गीत गाए के उसको धन्यवाद देने का ये दूसरा गीत
हम सुनेंगे ये गीत हमारे लिए जेनी एल्सा सुनाएंगे प्रार्थना के साथ। हम एक गीत सुनेंगे, प्रभु के नाम की स्तुति हो। जो बाइबल जानते हैं, परमेश्वर का वचन जानते हैं, उसको पता है क्रूस के बारे में। क्या है क्रूस?
तो प्रभु यीशु मसीह को क्रूस पर चढ़ाया। तो हम सड़क पे जाते हैं तो सब जगह में बना के रखा हुआ है क्रूस, तो देखने में सबको पता है क्रूस है। तो ये क्रूस जो बना के रखा है, लेकिन सच में जो क्रूस है उसमें बहुत सारे सच्चाई है। क्या है वो? हमारे लिए स्वर्ग छोड़कर इस दुनिया में आकर हमारे पापों को अपने ऊपर लेकर हमारे लिए प्रभु यीशु मसीह क्रूस पर बलिदान हुआ। क्रूस का जो मृत्यु है, बाइबल में पढ़ते हैं श्राप की मृत्यु है। जो गलती करते हैं, पाप करते हैं, जो गंदे काम करते हैं, उसको क्रूस पर चढ़ाते हैं। हमारे प्रभु यीशु मसीह के ऊपर कोई दोष नहीं लगा सकते, कारण उसने कुछ पाप नहीं किया, वो पापी नहीं था, फिर भी वो हमारे लिए क्रूस पर बलिदान हुआ। कारण क्या है? हम पापी थे, हमें बचाने के लिए, हमें पापों से मुक्ति देने के लिए प्रभु यीशु मसीह काल्वरी क्रूस पर बलिदान हुआ हमारे लिए, आपके लिए, आपके पापों से मुक्ति देने के लिए प्रभु यीशु मसीह काल्वरी क्रूस पर अपना जीवन दिया। अगले गीत हम सुनेंगे काल्वरी क्रूस पर। यह गीत प्रार्थना के साथ हम सुनेंगे, परमेश्वर के नाम की महिमा हो। बचाने को तूने दे दी अपनी जान, क्रूस पर सह लिया तूने मेरे पापों की सजा, क्रूस पर सह लिया तूने मेरे पापों की सजा, मेरी मुक्ति दागा करता हूँ जान बचाने को तूने दे दी अपनी जान, क्रूस पर सह लिया तूने मेरे पापों की सजा, क्रूस पर सह लिया तूने मेरे पापों की सजा, मेरे दोष लाहो दो लिया मुझे।
दिया कालवरी क्रूस पर, कालवरी क्रूस पर यीशु हो गया कुर्बान, मेरी जान बचाने को तूने दे दी अपनी जान, क्रूस पर सह लिया तूने मेरे पापों की सजा, मेरे परमेश्वर के वचन में इसे लिखा है, परख कर देखो परमेश्वर कितना भला है। हम चक्कर देखना है परमेश्वर का भलाई। प्रभु भी यही चाहते हैं, हम दूर रहना नहीं, हम परमेश्वर के करीब आना, नजदीक में आना है। हमें दान देने के लिए परमेश्वर तैयार है, हमें सहायता करने के लिए परमेश्वर सहाय तैयार है, हमें आशीष अनुग्रह करने के लिए परमेश्वर तैयार है, लेकिन हम उसके पास आने का तैयार नहीं थे, हम दूर थे। परमेश्वर यही चाहते हैं हम उसके पास आओ। अभी भी परमेश्वर हमें बुलाते हैं। तो हमारा जीवन में पाप की वजह से, गलती की वजह से हम परमेश्वर से दूर है। परमेश्वर के वचन में भी ऐसे ही कहते हैं, हमारे पापों की वजह से हम परमेश्वर से दूर है, लेकिन हमारा पापों से मुक्ति पाकर हम परमेश्वर के पास आना है। हमें परमेश्वर पापों से मुक्ति देने वाला है। तो अगले गाना हम सुनेंगे, तेरे दानों को, परमेश्वर के दानों को जब हम प्राप्त करते हैं उसके द्वारा परमेश्वर का महिमा भी देना है, और हम चक्कर देखना है, परख कर देखना है उसका भलाई। तो ये गीत के द्वारा परमेश्वर का नाम की महिमा हो, प्रार्थना के साथ ये गीत भी हम सुनेंगे।
परमेश्वर हम सबको जानते हैं। परमेश्वर के वचन में ऐसे लिखा है, हम मां का खोद में जन्म होने से पहले परमेश्वर हमें जानते हैं। हमारे जीवन में हमें संतान होते हैं ना, शादी करने के बाद हमें संतान होते हैं, तो होने की बाद ही हम जानते हैं हमारा संतान को। लेकिन परमेश्वर का वचन कहते हैं उससे पहले परमेश्वर हमें जानते हैं। देखो तो ये बात को, सच्चाई को हम समझना है तो परमेश्वर हमारे बारे में कितना सोचते हैं, कितना ख्याल करते हैं, परमेश्वर को हमारे बारे में कितना जानकारी है, ये सब बात को जानना हमारे लिए भी जरूरी है। तो प्रभु हमें सहायता करे। हमारा परमेश्वर महान है और उसके साथ साथ स्तुति के योग्य परमेश्वर है, धन्यवाद के योग्य परमेश्वर है। अगले गीत हम सुनेंगे स्तुति के योग्य, प्रभु को धन्यवाद देने का ये गीत भी प्रार्थना के साथ हम सुनेंगे। परमेश्वर के नाम की स्तुति हो।
दासी, स्तुति की योग्य तू ही मेरे यीशु मसीह। सारे मनुष्य यही चाहते हैं, मुक्ति पाना है, मोक्ष पाना है। उसके लिए बहुत कुछ करते हैं। मुक्ति के लिए कितना भी खर्च करने के लिए लोग तैयार हैं, कितना भी दूर चलने के लिए तैयार हैं, कितना भी कष्ट उठाने के लिए तैयार हैं। लेकिन परमेश्वर का वचन कहते हैं हम कुछ कष्ट नहीं उठाना है, कुछ जगह कहीं भी जाने का जरूरत नहीं। परमेश्वर हमारे पास आते हैं, प्रभु हमारे करीब आते हैं, नजदीक में आते हैं, तो कितना धन्य बात है, आनंद की बात है। हमारे पापों को मुक्ति देने वाला प्रभु, हम जैसे पापी लोगों के पास आके हमें पापों से मुक्ति देते हैं। परमेश्वर का धन्य वचन में से लिखा है, हम परमेश्वर को ढूंढ के नहीं गया, परमेश्वर हमें ढूंढ के हमारे पास आया। हम जैसे पापी लोगों को, हम जैसे गलत करने वाला लोगों को, हम जैसे गंदे मनुष्य को ढूंढ के हमारे पास आने वाला जीवित परमेश्वर। तो ये बात, ये गीत के द्वारा हम समझेंगे, मुक्ति देने वाला परमेश्वर हमारे पास आएंगे, हमारा जीवन में हम उतार पाएंगे, पापों से मुक्ति पाएंगे, आनंद जीवन पाएंगे। हम नाश होने वाले लोग नहीं है, हमारा जीवन आनंद काल की जीवन है, कभी नरक में जाने वाला नहीं, आनंद काल की जीवन पाकर हम स्वर्ग में जाने वाला है। तो ये मुक्ति देने वाला मुक्ति दादा परमेश्वर को ये गीत द्वारा जानना हमारे लिए जरूरी है। परमेश्वर के नाम की महिमा हो। Thank you.
2000 साल पहले स्वर्ग की महिमा छोड़कर प्रभु यीशु मसीह इस दुनिया में आया, हम सबके पापों को लेकर कालवरी क्रूस पर बलिदान हुआ और मरने के बाद तीसरे दिन जी उड़ा, स्वर्ग चले गया। प्रभु यीशु मसीह जब स्वर्ग में जाने का समय, स्वर्ग से आवाज आया, आप लोग प्रभु यीशु मसीह को स्वर्ग जाने वाला देखते हैं, वो जल्दी दोबारा वापस आएगा। वो कहां तक आ गया? आएगा आसमान तक आएगा। तो प्रभु यीशु मसीह उधर से हमें बुलाएगा, हम लोग उसके पास जाएगा। कौन जाएगा? जो कोई प्रभु यीशु मसीह को ग्रहण किया, विश्वास किया, अंगीकार किया, स्वीकार किया, अपना उद्धार करता माना, उसको लेने के लिए परमेश्वर दोबारा आएगा। प्रभु यीशु मसीह को स्वीकार किया हुआ सारे विश्वासियों का मन में यही विचार है, मुझे जल्दी से जल्दी मुझे मुक्ति देने वाला, शांति देने वाला, बचाने वाला, उतार देने वाला परमेश्वर से मिलना है। तो उसका हृदय में ये गीत है, हम नीले आसमान के पार जाएंगे, एक दिन मुझे बचाने वाला परमेश्वर से मैं मिलेंगे। क्या आपका हृदय में विश्वास है? जो परमेश्वर को विश्वास किया, ग्रहण किया, उसका हृदय में ये विचार है, ये सोच के बैठता है, जल्दी से जल्दी हमारा परमेश्वर को देखना है। प्रभु हमें सहायता करे। अगले गीत हम सुनेंगे, नीले आसमान के पार जाएंगे, मेरा यीशु रहता वह, हमारा परमेश्वर उधर है, हमें बुलाएंगे तो हम उसके पास जाएंगे, उस आसमान पर हम परमेश्वर के साथ मिलेंगे, एक साथ हम संगति करेंगे। कितना खुशी की बात है। ये धन्य आशा के साथ, प्रार्थना के साथ ये गीत सुनेंगे, नीले आसमान के पार जाएंगे। जाएंगे मेरा यीशु रहता वहां, नीले आसमान के पार जाएंगे मेरा यीशु रहता वहां, हम मिलेंगे बादलों पर, हम मिलेंगे बादलों पर, देखेगा सारा जहां, आसमान के पार जाएंगे मेरा यीशु रहता वहां, नीले आसमान के पार जाएंगे मेरा यीशु रहता वहां। हम मिलेंगे बादलों पर,
चढ़ावा, नीले आसमांगे पार जाएंगे, मेरा यीशु रहता वहाँ। नीले आसमांगे पार जाएंगे, मेरा यीशु रहता वहाँ। धन्यवाद अभी तक मधुर संगीत सुनने के लिए प्रभु ने हमें सहायता किया। तो आगे हम परमेश्वर का वचन सुनना जा रहा हूं। आज भी परमेश्वर के दास वचन सुनाने के लिए हमारे पास आया हुआ है। आज हमें वचन सुनाना परमेश्वर के दास पीसी वर्गीस है। प्रभु का दास आज हमारे बीच में आया हुआ है। उसका भाषा मलयालम है, मलयालम में वो अपना संदेश देगा और आपके लिए वो हिंदी में भी अनुवाद करके सुनाएगा। तो हम प्रार्थना के साथ बैठेंगे। अभी तक प्रभु ने हमें सहायता किया, बहुमूल्य गीत सुनने के लिए प्रभु ने सहायता किया और उसके साथ साथ धन्य वचन भी सुनकर हमारा जीवन को आशीष पाने के लिए और हमारा जीवन को नया रास्ते पिलाने के लिए और हमारा जीवन को प्रभु की इच्छा के अनुसार चलाने के लिए ये वचन भी हमें सहायता करे। आइए हम प्रार्थना के साथ वचन सुनेंगे। प्रभु का दास को हम वचन सुनाने के लिए स्वागत करता है। ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും ക്രിസ്തുവേശുവിലുള്ള സ്നേഹവന്ദനം അറിയിക്കുന്നു. ഹമാരെ ആവാജ് കോ സുന്നേ വാല സാരേ ഭായ് ഔർ ബഹൻ കോ പരമേശ്വർ കേ നാം കേ ധന്യവാദന ചാത്താ ഹൂം. ഇങ്ങനെയൊരു അനുഗ്രഹീതമായ നിമിഷം ദൈവം നമുക്കൊരുക്കി തന്നതിൽ ദൈവത്തോട് നന്ദി പറയാം. ഐ സേ ധന്യ അവസർ പരമേശ്വർ നാമേ ദിയാ ഇസ്ലിയ പരമേശ്വർ കോ ധന്യവാദന ചാത്താ ഹൂം. എനിക്ക് ഇങ്ങനൊരു അവസരം ഒരുക്കി തന്ന ഇതിന്റെ ചുമതലപ്പെട്ടവരോടുള്ള നന്ദിയും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. അവരുടെ ഈ ഉദ്യമത്തെ ദൈവം ഏറ്റവും അധികം മാനിക്കട്ടെ, ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ये जो सेवकाई इधर परमेश्वर के लिए करते हैं, मैं प्रार्थना करता हूँ इस सेवकाई को परमेश्वर आशीष दे। इन देववचन नाम श्रद्धिकानायिट्ट पोगयाण। आज हम परमेश्वर के वचन से कुछ बात सुनने जा रहा हूँ। आधारमाई शमुवेलिन्दे ओन्नाम पुस्तकम इरुपत्तिरंडाम अध्यायम ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിച്ച് കേൾക്കാം. ഉസ്കേ ലിയേ ഹം പരമേശ്വർ കി വചൻ സേ പുരാനാ നിയമ മേ പഹലേ ശമുവേൽ കി കിതാബ് 22 അധ്യായ ഉസ്കാ 1 ഓർ 2 ആയത് പഠേംഗെ. അങ്ങനെ ദാവീദ് അവിടം വിട്ട് അദുല്ലാം ഗുഹയിലേക്ക് ഓടിപ്പോയി. അവൻ്റെ സഹോദരന്മാരും അവൻ്റെ പിതൃഭവനമൊക്കെയും അത് കേട്ട് അവൻ്റെ അടുക്കൽ ചെന്നു. ഞെരുക്കമുള്ളവർ, കടമുള്ളവർ, സന്തുഷ്ടിയില്ലാത്തവർ എന്നീ വകക്കാരൊക്കെയും അവൻ്റെ അടുക്കൽ വന്നുകൂടി. അവൻ അവർക്ക് തലവനായി തീർന്നു. അവനോടുകൂടെ ഏകദേശം 400 പേർ ഉണ്ടായിരുന്നു. ഈ വായിച്ച വേദഭാഗത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഒരുമിച്ച് പങ്കുവയ്ക്കുവാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. അഭി മേനേ ജോ പഠാ ഹേ ഇസ് വചൻ കേ അനുസാർ കുച്ച് ബാത് ആപ് ലോഗോ കേ സാത്ത് ബതാനാ മേ ചാത്താ ഹൂം. ഈ വേദഭാഗത്തെ നാലായി തരംതിരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എങ്ങനെയുള്ളവരാണ് ദാവീദിന്റെ അടുക്കൽ വന്നത്? എന്തുകൊണ്ട് അവർ ദാവീദിന്റെ അടുക്കൽ വന്നു? ദാവീദ് അവർക്ക് ആരായി തീർന്നു? ദാവൂദ് ഉസ് ലോഗോ കേ ലിയേ കോൻ ഹുവാ? എത്ര പേർ ദാവീദിനോടൊപ്പം കടന്നു വന്നു? കിത്ന ജൻ ദാവീദ് കേ സാത്ത് ആയ? ഈ നാല് വിഷയത്തെ ഒന്ന് വിശദീകരിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ പശ്ചാത്തലം നമുക്ക് ഏവർക്കും അറിയാം. ദാവീദ് ഗോലിയാത്തിനെ വധിച്ചതിന് ശേഷം ദാവൂദ് ഗോലിയാത്ത് കോ ഖതം കർനേ കേ ബാദ് ശൗലിന്റെ അടുക്കൽ ചെല്ലുകയും ശൗൽ കേ പാസ് ആയ അവിടെ തൻ്റെ ജീവൻ അപഹരിക്കപ്പെടും അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടും എന്ന് മനസ്സിലാക്കിയപ്പോൾ ഉദർ ദാവീദ് കോ ഖതം കർനേ കേ ലിയേ ശൗൽ കോശിഷ് കർ രഹേ യേ ബാത് ഉസ്കോ സമജ് മേ ആയാ. അവിടെ നിന്ന് രക്ഷപ്പെട്ട് താൻ മറ്റൊരു കൊട്ടാരത്തിൽ ചെല്ലുകയാണ്. ഉദർ സേ ബചാകർ വോ ദൂസ്രാ ജഗാ മേ പഹുഞ്ച്തേ ഹേ. അദ്ദേഹത്തിന്റെ പേര് അബിമേലേക്ക് എന്നാണ്. ഉസ്കാ നാം അബിമേലേക്ക് ഹേ. ആ അബിമേലേക്കിന്റെ കൊട്ടാരത്തിൽ നിന്നും ആ അബിമേലേക്ക് മഹൽ മേ പഹുഞ്ച്ഗയാ. താൻ ഓടിപ്പോകുന്ന സമയത്ത് ഉദർ സേ ഭാഗ്നേ കാ സമയ് താൻ ചമച്ച ഒരു സങ്കീർത്തനമുണ്ട്. ആ ഉസ് സമയ് ഉസ്നേ രചാ ഏക് വചൻ സംഗീത ഹേ. അതാണ് 34-ാം സങ്കീർത്തനം. ഓ ഹേ 30 വചൻ സംഗീത 34. ആ 34-ാം സങ്കീർത്തനം രചിക്കുന്ന ആ സ്ഥലമാണ് അദുല്ലാം ഗുഹ എന്ന് പറയുന്നത്. ഓ ജോ ഗീത്മാല ലിഖ്നേ കാ ജഗാ ഹേ അദുല്ലാം ഗുഹ. ആ ഗുഹയിൽ ദാവീദ് സ്വസ്ഥനായിരിക്കുമ്പോൾ ഉസ് ജഗാമേ ദാവൂദ് ആരാം സേ ബൈഠാ ഹേ. ദാവീദിന്റെ അടുക്കൽ ചില ആളുകൾ വന്നതായിട്ടാണ് നാം ഈ 22-ാം അധ്യായത്തിൽ 1 ശമുവേലിൽ വായിക്കുന്നത്. യേ ആയത് മേ ഹംനേ പഠ്തേ ഹേ ഉസ് സമയ് ദാവൂദ് കേ പാസ് കുച്ച് ലോഗ് ആയാ. എന്റെ പ്രിയ ശ്രോതാക്കളെ, മേരാ വചൻ സുന്നേ വാലാ ലോഗ്, ദാവീദിന്റെ അടുക്കൽ വന്നത് എങ്ങനെയുള്ളവരാ? ദാവൂദ് കേ പാസ് കൈസേ ലോഗ് ആയാ? അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഉദർ ഹം ധ്യാൻ സേ ദേഖേ ഗാ തോ ഞെരുക്കമുള്ളവർ ദാവീദിന്റെ അടുക്കൽ വന്നു. സങ്കട് മേ പടേ ഹുവേ ലോഗ് ആയാ. കടമുള്ളവർ ദാവീദിന്റെ അടുക്കൽ വന്നു. സ്ത്രാണി തേ ഹോ ആയാ. സന്തുഷ്ടിയില്ലാത്തവർ ദാവീദിന്റെ അടുക്കൽ വന്നു. ഉദാസ് തേ ഹോ ആയാ. ഈ മൂന്ന് തരത്തിലുള്ള ആളുകളാണ് ദാവീദിന്റെ അടുക്കൽ വന്നുകൂടിയത്. ഐസേ തീൻ തരീഖേ കാ ലോഗ് ദാവൂദ് കേ പാസ് ആയാ. ലോകത്തിലുള്ള സകല മനുഷ്യരെയും ദുനിയാ കാ സബ് മനുഷ്യകോ രണ്ട് തരത്തിൽ നമുക്ക് വിഭജിക്കുവാനായി സാധിക്കും. ദൂസരാ ദോ ഭാഗം കർ സക്തേ ഹേ. ഒന്ന് ദൈവത്തെ അറിഞ്ഞവരെന്നും ഏക് പരമേശ്വർ കാ ജാനേ ഹുവേ ലോഗ് രണ്ട് ദൈവത്തെ അറിയാത്തവരെന്നും ദൂസരാ പരമേശ്വർ കേ ബിനേ ജാനാ ഹുവാ ലോഗ് ഒന്ന് രക്ഷിക്കപ്പെട്ടവരെന്നും ഏക് തോ ഉദാർ പായാ ഹുവാ ലോഗ് മറ്റൊരു കൂട്ടം രക്ഷിക്കപ്പെടാത്തവർ എന്നുള്ളതും ദൂസരാ ലോഗ് ജോ ഹേ ഉദാർ നഹീ പായാ. ഈ രണ്ട് ഗണത്തിൽ ഉൾപ്പെടാത്ത ഒരു മനുഷ്യനും ഈ ഭൂമിയിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. ദോ ഗ്രൂപ്പ് മേ ഭാഗ് ലിയെ സബ് ലോഗ് ഹേ. അപ്രകാരം തന്നെ ഐസേ ഈ ദാവീദിന്റെ അടുക്കൽ വന്നവരെ പോലെ ഈ നിലയിലുള്ള ആളുകൾ ഒരുപക്ഷെ ഇന്ന് ഞങ്ങളെ ശ്രദ്ധിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉണ്ടാകും. ദാവൂദ് കേ പാസ് ജോ ആയാ ഹുവാ ലോഗ് ജൈസേ ലോഗ് ആ ശായദ് ഹമാരാ ഭീ വചൻ സുന്നേ വാലാ ലോഗോ കേ ബീച്ച് മേ ഹോഗാ. ഈ പ്രശ്നക്കാരെ പോലെ തന്നെയുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവരാകും ഏറിയ പങ്കാളുകൾ. ഐസേ കഠിൻ പരിസ്ഥിതി മേ ഗുജർനേ വാലാ ലോഗ് ഹോഗാ ജ്യാദാ സേ ജ്യാദാ ലോഗ്. ഞെരുക്കം അനുഭവിക്കുക. ഓ ലോഗ് ജോ ഹേ
संकट के अवस्था में गुजरते हैं എന്താ ഞെരുക്കം എന്ന് പറഞ്ഞാൽ संकट का इस क्या है മാനസിക അസ്വസ്ഥത അനുഭവിക്കുന്നവർ എന്താ ഹൃദയ के अंदर जो संकट का अवस्था है മനസ്സിന് സ്വസ്ഥത ഇല്ലാത്ത ആളുകൾ मन में शांति नहीं है പ്രിയമുള്ളവരെ ഇന്നത്തെ ദിനങ്ങളെ കുറിച്ച് നമുക്കറിയാം आज के दिन के बारे में हम जानते हैं ഈ നാളുകൾ നമുക്കെല്ലാവർക്കും വളരെ വളരെ പരിചിതമാണ് ये समय के बारे में हम जानते हैं മനുഷ്യൻ അസ്വസ്ഥനായിക്കൊണ്ടിരിക്കുകയാണ് മനുഷ്യക്ക് ജീവൻ में शांति नहीं है അവന്റെ പണത്തിന് സ്വസ്ഥത കൈവരിക്കുവാൻ സാധിക്കുന്നില്ല उसका पास जो धन दौलत है उसके साथ शांति नहीं मिलते അവന്റെ ആരോഗ്യത്തിന് സ്വസ്ഥത കൊടുക്കുവാൻ കഴിയുന്നില്ല उसका वो शारीरिक ताकत उसको शांति नहीं देते അവന്റെ വിദ്യാഭ്യാസത്തിന് അവന് സ്വസ്ഥത കൊടുക്കുവാൻ കഴിയുന്നില്ല जितने पढ़े लिखे वो उसके द्वारा वो शांति नहीं पा सकते हैं പ്രിയമുള്ളവരെ അങ്ങനെയുള്ള ഒരു ലോകത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത് ऐसे एक दुनिया में हम भी रहते हैं അസ്വസ്ഥരായിരിക്കുന്ന ആളുകൾ അശാന്തി में हम रहते हैं അങ്ങനെ അസ്വസ്ഥരായിരിക്കുന്ന ആളുകൾ ऐसे अशांति में रहने वाला लोगों को ഇന്ന് ഒരാളെ ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ് एक आदमी को हम आपके सामने रखना चाहता हूं രണ്ടാമത്തെ കൂട്ടം എന്ന് പറയുന്നത് കടമുള്ളവരാ दूसरे जो लोग है वो जिस जितने ശ്രാണി നീ ഈ കടം എന്ന് പറയുന്നത് തികച്ചും ഭൗതികമായ അവരുടെ കടം തന്നെയാണ് ഉസ്കേ ജോ ജോ പരേഷാനി വോ അപ്നേ ആപ് മേ ഹേ എന്നാൽ ഇതിന്റെ ഒരു ആത്മീയ വശത്ത് ഞാൻ ഒന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ് ലോകത്തിലുള്ള എല്ലാവരും വലിയ കടക്കാരല്ല എല്ലാവർക്കും ഒരുപക്ഷെ കടം ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല എന്നാൽ വേദപുസ്തകം പറയുന്നു മനുഷ്യവർഗം മുഴുവൻ ഒരു കടത്തിന്റെ ബാധ്യതയുടെ നിഴലിലാണ് ഇവരുടെ കടങ്ങൾ ഒരുപക്ഷെ ഇവർക്കോ അല്ലെങ്കിൽ ദാവീദിനോ ഒരുപക്ഷെ പരിഹരിക്കുവാൻ സാധിച്ചു എന്ന് പറയാം जितने भी लोग ये संकट में हैं इस अवस्था को बचाने के लिए दाविद से नहीं होगा എന്റെ പ്രിയമുള്ളവരെ ഇവിടെ കടങ്ങൾ വീട്ടുവാൻ സമ്പത്തുള്ള ചില ആളുകൾ ഒരുപക്ഷെ ഉണ്ടായി എന്ന് വന്നേക്കാം जिसको जो जितना उतार लिया हुआ उसको देने के लिए जो संपन्न लोग नहीं होगा എന്നാൽ എനിക്കും നിങ്ങൾക്കും വീട്ടുവാൻ കഴിയാത്ത ഒരു കടമുണ്ട് ആ കടമാണ് പാപക്കടം എന്ന് പറയുന്നത് जो उतारे जो खाता है हम लोगों से नहीं होगा तो उसको वो उतार से हमें बचाने के लिए हमसे नहीं होगा वो परमेश्वर से ही होगा അത് വീട്ടുവാൻ ലോകത്തിൽ ഒരു മനുഷ്യനെ കൊണ്ടും കഴിയയില്ല ऐसे परिस्थिति में हमें सहायता करने के लिए इस दुनिया में किसी से नहीं होगा നിങ്ങളുടെ പണം അതിനെ സാധിക്കുകയില്ല आपका धन उसके लिए सहायता नहीं होगा നിങ്ങളുടെ തീർത്ഥാടനങ്ങൾ അതിനെ സാധിക്കുകയില്ല आप कहीं भी ऐसे जाते तो आपको फायदा नहीं मिलेगा നിങ്ങളുടെ പുണ്യ സ്ഥലത്തേക്കുള്ള യാത്രകൾ അതിനെ സാധിക്കുകയില്ല आप जो തീർത്ഥാടനം करते हो वो आपके लिए नहीं होगा നിങ്ങളുടെ ശരീരം മുറിക്കുന്നതുകൊണ്ട് അത് സാധിക്കുകയില്ല आपका शरीर को आप शायद दंडन देगा तो आपको नहीं होगा നിങ്ങൾക്കുള്ളതെല്ലാം ദാനധർമ്മം ചെയ്താലും ഈ പാപക്കടം വീട്ടുവാൻ കഴിയയില്ല आपका जीवन में जितना भी धन दौलत है दूसरों को देने की वजह से भी आपको पाप से मुक्ति नहीं मिले എന്നാൽ ഈ പാപക്കടം വീട്ടുവാൻ കഴിയുന്ന ഒരു ചരിത്രപുരുഷനുണ്ട് ഈ പാപ की उतार को चुकाने वाला एक धन्य पुरुष है ആ വ്യക്തിയെക്കുറിച്ചാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത് उसके बारे में हम भाषण देते മൂന്നാമത്തെ കൂട്ടം എന്ന് പറയുന്നത് സന്തുഷ്ടിയില്ലാത്തവർ എന്ന കൂട്ടം സംതൃപ്തിയില്ല ഒന്നിലും സംതൃപ്തിയില്ലാത്ത ആധുനിക ലോകത്തിന് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ അപകടവും അത് തന്നെയാണ് പരേഷാനി മനുഷ്യൻ ഒന്നിലും സംതൃപ്തനല്ല ഒന്നുകൊണ്ടും അവന് സംതൃപ്തനാകുവാൻ കഴിയുന്നില്ല അവൻ പാപത്തിന്റെ സുഖത്തിന്റെ പുറകെ അവൻ പരക്കം പായുകയാണ് മദ്യത്തിൽ അവൻ സന്തോഷം അനുഭവിക്കാൻ ആഗ്രഹിക്കുകയാണ് അശ്ലീലമായ ചിത്രങ്ങൾ കണ്ട് അവൻ സന്തുഷ്ടനാകാൻ ആഗ്രഹിക്കുകയാണ് അങ്ങനെ വ്യത്യസ്തമായിരിക്കുന്ന അഴുക്കു വഴികളിലൂടെ മനുഷ്യൻ അവൻ സന്തുഷ്ടനാകാൻ ആഗ്രഹിക്കുകയാണ് പരിസ്ഥിതി ജീവൻ ശാന്തി പാനെ എന്നാൽ നമുക്കറിയാം तो हमें मालूम है अवड़े എല്ലാം മനുഷ്യൻ നിരാശനായി മാറിക്കൊണ്ടിരിക്കുകയാണ് ऐसे अवस्था में सारे मनुष्य निराशा में दुख में पहुंचते हैं അവൻ രോഗിയായി മാറുകയാണ് वो बीमार हो जाते हैं അവൻ അകാലത്തിൽ മരണത്തിന് കീഴടങ്ങുകയാണ് वो जिंदगी का बीच में मृत्यु में चले जाते हैं അവന് നഷ്ടങ്ങൾ മാത്രമാണ് സംഭവിക്കുന്നത് सारे बातों में नष्ट हो जाते हैं എന്തുകൊണ്ട് क्यों कारण क्या है അവനെ പരിഹരിച്ചു കൊടുക്കുവാൻ കഴിയുന്ന ഒരു യഥാർത്ഥ വ്യക്തി
വ്യക്തിയെ അവൻ കണ്ടെത്തുന്നില്ല എന്നുള്ളത്. കാരണം ക്യാ ഹേ ഉസ്കാ ജീവൻ മേ സാരേ പരിശാനി സേ ബചാനേ വാലാ ഏക് വ്യക്തി കോ നൈ ഡൂണ്ടതേ ഹേ. ഒരുപക്ഷേ ദാവീദിന്റെ അടുക്കൽ വന്ന ഈ കൂട്ടരെ പോലെ ആയിരിക്കാം നിങ്ങളിൽ ചിലരെങ്കിലും. ശായദ് ദാവൂദ് കേ പാസ് ആനേ ഹുവേ യേ ലോഗോ കേ ജൈസേ ഹോഗാ ആപ് മേ സേ കുച്ച് ലോഗ്. ദാവീദ് ഒരു സാധാരണ മനുഷ്യന. ദാവൂദ് ഏക് സാധാരൺ വ്യക്തി തേ. ഒരാട്ടിടയ ബാലനാണ് ദാവീദ്. ഏക് ചർവാ താ വോ. ദാവീദിനെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ എല്ലാം പ്രശ്നം പരിഹരിക്കുക എന്ന് പറയുന്നത് അസാധ്യമായ ഒരു കാര്യമാണ്. ദാവൂദ് കേ ബാരേ മേ സോചേഗാ തോ ഇത്നാ ലോഗ് ജോ അപ്ന പ്രശ്ന കേ പാസ് സാത് ആയാ ഉസ്കാ പ്രശ്ന കോ സേ ബചാനേ കേ ലിയേ ദാവീദ് സേ നഹീ ഹോ സക്തേ. ദാവീദും ഇപ്പോൾ ഒരു വലിയ പ്രതിസന്ധിയുടെ നടുവിലാണ്. ദാവൂദ് ഭീ അബി ഐസേ പരിശാനി മേ ഹേ. എന്നാൽ പ്രിയമുള്ളവരെ, മേരേ ഭായിയോ, ഈ ദാവീദിനേക്കാൾ വലിയവനായ ഒരു ദാവീദിനെ ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. ഈ ദാവൂദ് സേ ഭീ ബഡ്കർ ഏക് വ്യക്തി കോ ആപ്കോ പരിചയതേനേ ജാതാ ഹൂ. ദാവീദ് ഗോത്രത്തിൽ ജനിച്ചവനായ യേശുക്രിസ്തുവിനെ കുറിച്ചാണ് ഞങ്ങൾ പറയുന്നത്. ദാവൂദ് കാ ഖാൻദാൻ മേ ജനം ഹുവാ ഹുവാ പ്രഭു യീശു മസീഹ് കേ ബാരേ മേ ഹം ബതാ. അവന് മാത്രമേ നിങ്ങളുടെ സകല പ്രശ്നവും പരിഹരിക്കുവാൻ കഴിയുകയുള്ളൂ. കേവൽ പ്രഭു യീശു മസീഹ് ആപ്കാ ജോ ജീവൻ മേ പ്രശ്ന കാ ഉത്തർ ദേ സക്തേ ഹേ. നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കുവാൻ കഴിയാത്ത ഒരു വ്യക്തിയല്ല, ഏത് പ്രശ്നവും പരിഹരിക്കുവാൻ കഴിയുന്നവനാണ്. ആപ്കാ ജീവൻ മേ ഭീ കിത്നാ ഭീ കഠിൻ പരിസ്ഥിതിയോ ഉസ്മേ സേ ആപ്കോ ബചാനേ പ്രഭു യീശു മസീഹ് ബചാ സക്തേ. അതിന്റെ അനുഭവവക്താക്കളാണ് ഞങ്ങൾ ഓരോരുത്തരും. തോ ഹമാരാ ജീവൻ മേ ഹംനെ ലാഗൂ കിയാ ഹേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഈ ക്രിസ്തു വരുത്തിയ മാറ്റം. ഹമാരാ ജീവൻ മേ പ്രഭു യീശു മസീഹ് ബഹുത് ബഡാ ബദലാവ് ലായാ. ആ ക്രിസ്തുവിലൂടെ ഞങ്ങൾ അനുഭവിക്കുന്ന സന്തുഷ്ടി. ആ പ്രഭു യീശു മസീഹ് കേ ദ്വാരാ ഹമാരാ ജീവൻ മേ ഹം ആനന്ദ് പാതേ. ആ ക്രിസ്തു ഞങ്ങളുടെ പാപക്കടം വീട്ടി തന്നവരാ. ഓ പ്രഭു യീശു മസീഹ് ഹമാരാ പാപ് കേ ഉതാർ കോ ചുകാ ദിയാ. അവന് കഴിയാത്ത ഒരു കാര്യവുമില്ല. ആ ഉസേ സബ് കുച്ച് ബാത് ഹോ സക്തേ. നിങ്ങളുടെ പാപങ്ങൾ എത്ര കടും ചുമപ്പായാലും അത് വെണ്മയാക്കി തീർക്കുവാൻ കഴിവുള്ളവനാണ് ഈ കർത്താവ്. ആപ്കാ പാപ് കിത്നാ ഭീ കഠിൻ ഹോ ഉസ്മേ സേ ആപ്കോ പ്രഭു യീശു മസീഹ് ബചാ സക്തേ. സകലരുടെയും പാപത്തിനു വേണ്ടിയാണ് ക്രിസ്തു മരിച്ചത്. സബ് മനുഷ്യ കേ പാപോം കേ ലിയേ പ്രഭു യീശു മസീഹ് കാൽവരി ക്രൂസ് പർ ബലിദാൻ ഹുവാ. ഏത് ജാതിയിലും ഏത് വർഗത്തിലും ഏത് വർണ്ണത്തിലും പെട്ടവന്റെ പാപം പരിഹരിക്കുവാൻ വേണ്ടിയാണ് ക്രിസ്തു മരിച്ചത്. ആ കോയി ഭീ ധർമ്മ കാവോ കോയി ഭീ സമാജ് കാവോ കുച്ച് ഭീ ഹോ ലേക്കിൻ ആപ്കാ പാപ് കോ ഭീ മുക്തി ദേ സക്തേ ഹേ പ്രഭു യീശു മസീഹ്. ആകയാൽ ക്രിസ്തുവിനടുക്കിലേക്ക് ഞങ്ങൾ നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. രണ്ടാമത്തെ കാര്യം, ദൂസരീ ബാത്ത്, ദാവീദിന്റെ അടുക്കൽ വന്നവരെ കുറിച്ച് പറഞ്ഞിട്ട് അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് എന്തുകൊണ്ട് അവർ ദാവീദിന്റെ അടുക്കൽ വന്നു എന്നുള്ളതാണ്. ജോ ലോഗ് ദാവൂദ് കേ പാസ് ആയാ ദൂസരാ ലോഗോ കേ ബാരേ മേ ഭീ ബതാനാ ചാഹ്താ ഹൂം ക്യൂ വോ ലോഗ് ദാവൂദ് കേ പാസ് ആയാ. അവരുടെ മനസ്സിൽ ഒരു പ്രതീക്ഷയുണ്ട്. ഓ മൻ മേ ഏക് വിചാർ ഹേ. എന്താണ് ആ പ്രതീക്ഷ? ക്യാ വിചാർ കർക്കേ ആയാ? നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു തരുവാൻ ദാവീദിന് സാധിക്കും. അവൻ നമ്മളെ കൈവിടും. ये लोगों का मन में ये विश्वास है हमारा जीवन में बहुत सारे प्रश्न है उसका उत्तर दाऊद दे सकते हैं. നമ്മൾ ഒരു പ്രശ്നവുമായി ഒരാളുടെ അടുക്കൽ ചെല്ലുമ്പോൾ ആ വ്യക്തി നമ്മെ സഹായിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടല്ലേ നമ്മൾ ആ വ്യക്തിയുടെ അടുക്കൽ പോകുന്നത്. कुछ लोगों के पास हम लोग पहुंचते हैं हमारा मन में ये विश्वास है इसके पास में आएगा तो हमारा प्रश्न को ये बचाएगा हमें उतार देगा. അതുകൊണ്ട് തന്നെയാണ് ഇവർ ദാവീദിന്റെ അടുക്കൽ ചെന്നത്. इसलिए वो लोग दाऊद के पास आया. എന്റെ പ്രിയമുള്ളവരെ മനസ്സിലാക്കിയാട്ടെ. आप लोग ये बात को समझना. ഞങ്ങൾ ഈ പറയുന്നത് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ദാവീദിന്റെ അടുക്കൽ ചെന്നാൽ ദാവീദ് കൈവിടുകയില്ല. ദാവീദ് കേ പാസ് ആയേഗാ തോ ദാവീദ് ഛോഡേഗാ നഹീ. എന്നാൽ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ദാവീദും നമ്മെ പോലെ ഒരു മനുഷ്യൻ മാത്രമാണ്. ലേക്കിന് ഏക് ബാത് മേ ബതാനാ ചാഹ്താ ഹൂം ദാവൂദ് ഹമാരാ ജൈസേ ഏക് വ്യക്തി ഹേ. ദാവീദിനും ഒരു ദിവസം മരണമുണ്ടാകും. ദാവൂദ് ഭീ ഏക് ദിൻ മരേഗാ. നമുക്കുള്ളതായ എല്ലാ പരിമിതികളും ദാവീദിന്റെ ജീവിതത്തിലും ഉണ്ട്. ഹമാരാ ജൈസാ ജീവൻ ഹേ ദാവൂദ് കാ ഭീ ജീവൻ. എങ്കിലും അവർക്ക് ദാവീദിൽ ആഴമായ ഒരു വിശ്വാസമുണ്ട്. ഫിർ ഭീ യേ ലോഗോ കോ ജിത്നാ ലോഗ് ദാവൂദ് കേ പാസ് ആയാ വോ ലോഗ് ദാവൂദ് കേ ഊപർ വിശ്വാസ് കർതേ. യേശു ക്രിസ്തുവിന്റെ അടുക്കൽ വരുന്നു
വരുന്ന ഒരാളെ സംബന്ധിച്ച് ഈ ഉറപ്പും നിശ്ചയം ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. കർത്താവ് പറഞ്ഞൊരു വാക്ക്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമേ എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുമെന്ന് ഉറപ്പായിട്ട് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. പ്രഭു യീശു മസീഹനെ ഐസാ കത്ത ഹേ ജോ ബോജ് ഉടാനേ വാലേ ഹേ ഓ മേരേ പാസ് ആയേഗാ മേ തുമേ ബചായേഗാ, ഞാൻ നിങ്ങളെ സഹായിക്കാമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞില്ല. മേ തുമേ ശായ സഹായത് കരേഗാ ഐസേ നീ ബോലാ, എന്നെ കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്തു തരാമെന്ന് കർത്താവ് പറഞ്ഞിട്ട്. മേ കുച്ച് ബാത്തോ മേ ആപ്കോ സഹായത കർ സക്തേ ഐസേ പ്രഭു യീശു മസീഹനെ നീ ബോലാ, സഹായത്തിനുള്ള ചില വഴികൾ ഞാൻ പറഞ്ഞു തരാമെന്ന് കർത്താവ് പറഞ്ഞിട്ട്. സഹായത കർനേ കേ ലിയേ കുച്ച് റാസ്താ മേ ബതായേഗാ ഐസേ നീ ബോലാ, ഞാൻ നിങ്ങളെ സഹായിക്കുമെന്ന് ഉറപ്പായിട്ടാണ് കർത്താവ് പറഞ്ഞത്. ഓ പ്രഭു യീശു മസീഹനെ ക്യാ കഹാ മേ തുമേ സഹായത കരൂംഗാ, ഇങ്ങനെ ഉറപ്പ് പറയുന്ന മറ്റൊരാളെ നിങ്ങൾക്ക് കണ്ടെത്തുവാൻ കഴിയുകയില്ല. ഐസേ ബോൽനേ വാലാ ഓർ കിസീ കോ ആപ് നഹീ ദേ സക്തേ, കർത്താവിന്റെ അടുക്കൽ വന്നിട്ടുള്ള എത്രയോ ആളുകൾ അനുഗ്രഹിക്കപ്പെട്ടവരായി മടങ്ങി പോയിട്ടുണ്ട്. പ്രഭു യീശു മസീഹ കേ പാസ് ഇത്നാ ലോഗ് ആയാ ഉത്നാ ലോഗ് ആശീഷ് പാകർ വാപസ്, ആരെയും കർത്താവ് വെറുതെ വിട്ടിട്ടില്ല. കിസീ കോ ഭീ പ്രഭു കാലി ഹാത്ത് നഹീ ഛോഡാ, എത്രയോ കുഷ്ഠരോഗികൾ അവന്റെ അടുക്കൽ വന്ന് സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്. കിത്നാ ഭീ കോടി ലോഗ് പ്രഭു യീശു മസീഹ കേ പാസ് ആകേ ചംഗായി പായാ, ചില മരിച്ചവർ ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട്. കുച്ച് ലോഗ് മൃത്യു സേ ജീവുടാ, ചില അന്ധന്മാർ കാഴ്ച പ്രാപിച്ചിട്ടുണ്ട്. അന്ധേ ലോഗോ കോ ആഖേ മിലാ ഹേ, ചില രോഗികൾ സൗഖ്യമായിട്ടുണ്ട്. ബിമാർ ലോഗോ കോ ചംഗായി മിലാ ഹേ, എനിക്ക് സാധിക്കുകയില്ല എന്ന് കർത്താവ് അവരോട് പറഞ്ഞിട്ടില്ല. പ്രഭു യീശു മസീഹ കിസീ കോ മേരേ സേ നഹീ ഹോഗാ ഐസേ നീ ബോലാ, നിങ്ങൾ വേറെ രക്ഷകന്റെ അടുക്കൽ ചെല്ലൂ, അദ്ദേഹം സഹായിക്കുമെന്ന് കർത്താവ് പറഞ്ഞില്ല. ആപ് ലോഗ് ദൂസരേ കേ പാസ് ജാവോ ഓ ലോഗ് സഹായത കരേഗാ പ്രഭു യീശു മസീഹ നേ ബോലാ, പകരം ചോദിച്ചത് ഞാൻ നിനക്ക് എന്ത് ചെയ്യണം. പ്രഭു യീശു മസീഹ ഐസേ സവാൽ പൂച്ചാ മേ ആപ്കേ ലിയേ ക്യാ കരൂ, ഞാൻ എന്താ നിനക്ക് വേണ്ടി ചെയ്യേണ്ടത്. പ്രഭു യീശു മസീഹ പൂച്ചതേ ഹേ ആപ്കേ ലിയേ മേ ക്യാ കർ സക്താ, നീ പറയൂ ഞാൻ എന്ത് ചെയ്തു തരണം. തും ബോലോ മേ തുമാരേ ലിയേ ക്യാ കരൂ, കർത്താവേ എനിക്ക് സന്തുഷ്ടി ഇല്ല, സമാധാനമില്ല, എനിക്ക് പാപക്കടമുണ്ട്, അത് ക്ഷമിച്ചു തരണമേ എന്ന് നീ കർത്താവിനോട് പറഞ്ഞാൽ ഇന്ന് ഇപ്പോൾ തന്നെ അവൻ നിന്നെ സൗഖ്യമാക്കുവാൻ കഴിവുള്ള. പ്രഭു യീശു മസീഹ കേ പാസ് ആകേ ആപ് ബോൽതേ ഹേ മേ പാപി മനുഷ്യ ഹൂം മേരേ ഉതാർ കോ ചുകാനാ ഹേ മുജേ മുക്തി ചാഹിയേ ശാന്തി ചാഹിയേ, ആപ് ഹൃദയ ഖോൽ കർ പ്രഭു യീശു മസീഹ കോ ഐസേ ബോലേഗാ, പ്രഭു യീശു മസീഹ ആപ്കോ ഉത്തർ ദേഗാ. ഈ വന്നവർക്ക് ദാവീദിൽ ഒരു ശുഭപ്രതീക്ഷയുണ്ട്. യേ ലോഗ് ജോ ദാവൂദ് കേ പാസ് ആയാ ഓ ലോഗോ കേ ഏക് വിശ്വാസ് താ, അവര് വന്നതുപോലെ ആയിരിക്കില്ല ഒരുപക്ഷെ തിരിച്ചു പോയത്. ഓ ലോഗ് കൈസേ ആയാ ഐസേ വാപസ് നഹീ ഗയാ, ദാവീദ് അവരെ ആശ്വസിപ്പിച്ച് പറഞ്ഞു വിട്ട് കാണും. ദാവീദ് ഉസ്കോ ആശ്വാസ് ദേകൻ വാപസ് ഭേജാ, കർത്താവിന്റെ അടുക്കൽ വരുന്നവർ ആശ്വാസത്തോടെയാണ് പോകുന്നത്. പ്രഭു യീശു മസീഹ കേ പാസ് ജോ വി ആയേഗാ വോ ബഹുത് ധന്യ ഹോകർ വാപസ് ജാതേ, മരണത്തെ കുറിച്ച് ചിന്തിക്കുന്നവർ അതിൽ നിന്ന് പിന്മാറി കടന്നു പോകുകയാ. ഓ ജോ മൃത്യു കേ ബാരേ മേ അപ്നാ മൃത്യു കേ ബാരേ മേ ജോ സോച്തേ ഹൈ വോ സോച് വിചാർ ദൂർ ഹോ ജാതേ, ജീവിതം അടുത്തു എന്ന് ചിന്തിക്കുന്ന ആളുകൾ ജീവിതത്തിൽ അർത്ഥം കണ്ടെത്തിയാണ് മടങ്ങി പോകുന്നത്. ജോ ജിന്ദഗി മേ ഐസേ പരിസ്ഥിതി മേ ദുഃഖ് മേ ഗുജർനേ വാലാ ആനന്ദ് കേ സാത്ത് വാപസ് ജാതേ ഹൈ. മൂന്നാമതായി തീസരി ബാത് നാം ആ ഭാഗത്ത് മനസ്സിലാക്കുന്നത് ഹം ഉസ് ബാത്തോ മേ ദേഖ് സക്തേ ഹൈ, ദാവീദ് അവർക്ക് ആരായി തീർന്നു എന്നാണ്. ദാവൂദ് ഓ ലോഗോ കേ ലിയേ കോൻ ഹുവാ വോ ദേഖ് സക്തേ ഹൈ, അവിടെ വായിച്ചത് അവൻ അവർക്ക് തലവനായി തീർന്നു എന്നാ. ഓ ഉദർ ഐസേ ഹം ദേഖ് സക്തേ ഹൈ ഓ ദാവൂദ് ഉസ് ലോഗോ കാ നേതാവ് ഹോ ഗയാ, നേതാവായി അല്ലെങ്കിൽ ക്യാപ്റ്റനായി എന്നാണ് നാം ഇംഗ്ലീഷിലൊക്കെ വായിക്കുന്നത്. ഇംഗ്ലീഷ് മെച്ചപ്പെടാ ഓ ലോഗോ കാ ക്യാപ്റ്റൻ ബൻ ഗയാ, അവർക്കൊരു നല്ല നേതാവിനെ കണ്ടെത്തുവാനിടയാ. ഓ ലോഗോ കേ ലിയേ ഏക് അച്ച നേതാ മിലാ ഹൈ, ഒരുപാട് നേതാക്കന്മാരുള്ള ഈ ലോകത്തിൽ ബഹുത് സാരേ നേതാ ഹൈ ഇസ് ദുനിയാ മേ, വാക്കുകൾ വസ്ത്രം മാറും പോലെ മാറ്റി പറയുന്ന നേതാക്കന്മാരുള്ള ഈ ലോകത്തിൽ അപ്നേ ബാത് കോ ബദൽനേ വാലാ നേതാ ലോകേ, യാതൊരു വ്യവസ്ഥയും ഇല്ലാത്ത നേതാക്കന്മാരുടെ ലോകത്തിൽ ജോ ബാത്തോ കോ പാലൻ കർനേ ബിനാ പാലൻ കർനേ ഹുവാ ലോഗ് നേതാ ലോകേ, ഒരു യഥാർത്ഥ നേതാവാണ് കർത്താവായ യേശു ക്രിസ്തു. ഓ പ്രഭു യീശു മസീഹ കേ ബാരേ മേ ജപം പഠേംഗേ വോ സച്ചൈ നേതാ ഹൈ, അവൻ രക്ഷയുടെ നായകനാണ്. ഓ ഉതാർ ദേനേ വാലാ നേതാ ഹൈ, രക്ഷാ നായകൻ
എങ്ങനെയായ കർത്താവ് എന്നാണ് നാം ബൈബിളിൽ വായിക്കുന്നത്. എന്താണ് കർത്താവ്, എങ്ങനെയാണ് രക്ഷകനായി തീർന്നത്? രക്ഷ ചെയ്ത് രക്ഷകനായി തീർന്നു. എങ്ങനെയാണ് കർത്താവ് രക്ഷ ചെയ്തത്? രക്ഷയ്ക്കുള്ള മാർഗം പറയുകയല്ല ചെയ്തത്. അപകടത്തിൽ കിടക്കുന്ന ഒരു മനുഷ്യനോട് രക്ഷപ്പെടാനുള്ള വഴി പറഞ്ഞു കൊടുക്കുകയല്ല ചെയ്തത്. അവന്റെ അവസ്ഥ അറിഞ്ഞ് അവന്റെ അടുക്കലേക്ക് ഇറങ്ങി വന്ന് രക്ഷിച്ച രക്ഷകൻ. ഓ പ്രഭു യേശു മസീഹ് ഐസേ കിയാ ഹേ ജിസ്നെ ഐസേ പരിസ്ഥിതി മേ പഡാ ഥാ ഉസ്കേ പാസ് ആകേർ ഉസ്കോ ബചായാ. അതുകൊണ്ടാണ് ക്രിസ്തുവിനെ ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ഇസ്ലിയേ പ്രഭു യേശു മസീഹ് കേ ബാരേ മേ ഹം ബോൽതേ. എന്നെ രക്ഷിപ്പാൻ വന്ന രക്ഷിതാവായതുകൊണ്ടാണ് ഈ ക്രിസ്തുവിനെ ഞങ്ങൾക്ക് പ്രസംഗിക്കുവാൻ ഏറ്റവും സന്തോഷമുള്ള. ഹമേ ബചാനേ കേ ലിയേ സ്വർഗ്ഗ സേ ആയാ ഹുവാ ഉതാർ ദേനേ വാലാ പരമേശ്വർ ഹേ. ഇസ്ലിയേ പരമേശ്വർ കേ ബാരേ മേ. രണ്ടാമതൊരു ചരിത്ര പുരുഷൻ, രണ്ടാമതൊരു രക്ഷകൻ ഇങ്ങനെ ലോകത്തിൽ ഉണ്ടായിട്ടില്ല. ഐസേ ദൂസരാ കോയി ദുനിയാ മേ നഹീ ആയാ. രക്ഷിക്കാൻ വന്ന രക്ഷകൻ. ഹമേ ബചാനേ കേ ലിയേ ആയാ ഹുവാ പ്രഭു. കർത്താവ് പറഞ്ഞു, ഞാൻ ശുശ്രൂഷ ഏൽപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി എന്റെ ജീവനെ മറുവിലയായി കൊടുക്കുവാനും അത്രേ ഞാൻ വന്നത്. പ്രഭു യേശു മസീഹ് നേ ഐസാ കഹാ മേ സേവകായി പാനേ കേ ലിയേ നഹീ സേവാ കർനേ കേ ലിയേ ദൂസരോ കേ ലിയേ അപ്നാ ജീവൻ ദേനേ കേ ലിയേ ആയാ. ഇന്നത്തെ രക്ഷകന്മാരെല്ലാം വിശ്വാസികളിൽ നിന്ന് രക്ഷ സ്വന്തമാക്കുമ്പോൾ അഥവാ അവർ സുഖം സ്വന്തമാക്കുമ്പോൾ ഇതാ സർവമഹത്വവും വെടിഞ്ഞ് രക്ഷകനായ ക്രിസ്തു കഷ്ടമനുഭവിപ്പാൻ ഈ ലോകത്തിലേക്ക് വന്നു. आज का दुनिया में जो नेता है अपना चेलों से अपने लिए पाते हैं, अपने लिए लेते हैं, लेकिन प्रभु यीशु मसीह दिया है, वो स्वर्ग छोड़कर हमारे पास आया. चिला चिला आध्यात्मिक നേതാക്കന്മാർക്ക് പാല് ഒഴിച്ചു കൊടുക്കുന്നു, പഴം അങ്ങോട്ട് കൊടുക്കുന്നു, തേൻ അങ്ങോട്ട് കൊടുക്കുന്നു, പണം അങ്ങോട്ട് കൊടുക്കുന്നു, അങ്ങനെ അത് വാങ്ങുന്ന ചില രക്ഷകന്മാരെ നാം ചിലയിടങ്ങളിലൊക്കെ കാണാറുണ്ട്. कुछ बचाने वाला लोग अपने लिए लेते हैं, अपने ये सब कुछ लेते हैं, खाना लेते हैं, ये लेते सब कुछ अपने लिए लेते हैं. ऐसे नेताओं को हम देखा है. എന്നാലി രക്ഷകനായ ക്രിസ്തു പറയുന്നു, ഞാൻ ഒന്ന് നിന്നിൽ നിന്ന് മേടിക്കാനല്ല വന്നത്, ഞാൻ നിന്നെ സഹായിക്കാനാണ് വന്നത്. तो प्रभु यीशु मसीह कहते हैं मैं तुमसे कुछ पाने के लिए नहीं आया, मैं अपने आप को तुम्हारे लिए देने के लिए आया. मान्य सोदाकले അമേ സുന്നേ വാലെ ലോകോ, നിങ്ങൾ ഈ രക്ഷകന്റെ അടുക്കൽ കടന്നു വന്നിട്ടുണ്ടോ? ഈ ബചാനേ വാലാ പരമേശ്വർ കേ പാസ് ആപ് ആയാ ക്യാ? ഈ രക്ഷകൻ നിങ്ങളുടെ നായകനായി മാറിയിട്ടുണ്ടോ? ഈ ജോ ഉതാർ ദേനേ വാലാ പരമേശ്വർ ആപ്കാ നേതാ ഹുവാ ക്യാ? ഈ രക്ഷകനായ നേതാവായ ക്രിസ്തുവിന്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത്, ഈ നേതാ കേ ദൂസരേ ഏക് ഖാസിയത് ഹേ, തന്റെ ശിഷ്യന്മാരെ രക്ഷിക്കുന്ന സൂക്ഷിക്കുന്ന ഒരു രക്ഷകനാണ്. അപ്നെ ചേലേക്കോ സംഭാലനേ വാല പരമേശ്വരൻ. ഇന്നത്തെ നേതാക്കന്മാരെല്ലാം അവരുടെ അണികളെ അടികൊള്ളാൻ വിട്ടുകൊടുക്കുമ്പോൾ ഈ നേതാവ് പറഞ്ഞു, ഇവരെ വെറുതെ വിടണം, എന്നെ നിങ്ങൾ പിടിച്ചുകൊള്ളുക. ആജ് കാ ജോ നേതാ ലോഗ് ക്യാ കർത്തേ ഹേ അപ്നാ ചേലേക്കോ ബേച്തേ തും ലോഗ് മാർ ഖാവോ ലേക്കിൻ പ്രഭു യേശു മസീഹ് കേ ബാരേ മേ ജബ് ഹം പഠ്തേ ഹേ വോ ഹമാരേ ലിയേ അപ് ഞങ്ങൾ ഈ നേതാവിന്റെ അനുയായികളുമ്പോൾ സ്വാതന്ത്ര്യം മറ്റൊരിടത്തും ലഭിക്കുകയില്ല. ഓ ഉസ്കേ സാത്ത് ചൽനേ വാലാ ഉസ്കാ സേവാ കർനേ വാലാ ആനന്ദ് കി ബാത് ഓർ കുച്ച് നഹീ ഹേ. അതിലേക്ക് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഉസ് ബാത്തോ കോ ആപ്കോ ഭീ ഹം ലോഗ് ബുലാ രഹേ. ഇവൻ നിങ്ങൾ രക്ഷകനായി തീർന്നിട്ടുണ്ടോ? ഏ പ്രഭു ആപ് ബചാനെ വാലാ ഉതാർ ദേനേ വാലാ ഹോ. ഈ ക്രിസ്തുവിനെ നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവും കർത്താവുമായി അംഗീകരിച്ചിട്ടുണ്ടോ? ഏ പ്രഭു യേശു മസീഹ് കോ ആപ്കാ ഉതാർ കർത്താവ് മാനാ ക്യാ? ക്രൂശിൽ പങ്കപ്പാട് സഹിച്ച് മരിച്ച ക്രിസ്തുവിനെ നിങ്ങളുടെ രക്ഷിതാവായി നിങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടോ? ക്രൂസ് പർ ഹമാരേ ലിയേ ജീവൻ ദിയാ ഹുവാ പ്രഭു യേശു മസീഹ് കോ അപ്നാ ഉതാർ കർത്താ അപ്നാ ഉദാ മുക്തി ദേനേ വാലാ ആപ് മാനാ ക്യാ? ഈ മരണത്തെ കണ്ടിട്ടും ഈ രക്ഷകനെ നിങ്ങൾ അറിഞ്ഞിട്ടും അറിയാതെ പോകുന്നുവെങ്കിൽ ഒരു വലിയ ശിക്ഷാവിധി നിങ്ങളുടെ മുമ്പിൽ ഉണ്ട് എന്നുള്ളത് ഓർപ്പിക്കുക. ഓ ഏക് ബാത് ആപ്കോ ബതാനാ ചാത്താ ഹും ഇത്നാ കുച്ച് സമജ്നേ ബാത് സമജ്നേ കി ബാത് ഭീ യേ ബാത് കോ ബിനാ സുൻതേ ഹുവേ ജാനേ വാലാ ലോഗോ കോ ഏക് ദണ്ഡൻ ന്യായ് ഭീ ദേനേ വാലാ പ്രഭു. ഒരു നരകം നിങ്ങൾക്ക് വേണ്ടി വാ പിളർന്ന് കാത്തു കിടക്കുകയാണ്. ഏക് നരക ആപ്കേ ലിയേ ആ ഖുലാ ഹേ അഭി. അവിടേക്ക് പോകാതിരിക്കുവാൻ ഈ രക്ഷിതാവിനെ അംഗീകരിക്കുക. യേ നരക് മേ നഹീ ജാനാ ഹേ
तो हम स्वर्ग जाने के लिए ये सुतारकर्ता परमेश्वर को अपना मानना है ഒടുവിലത്തെ ആശയത്തിലേക്ക് വരാം आखिरी जो बात हम समझ बता അവനോട് കൂടെ ഏകദേശം 400 പേർ ഉണ്ടായിരുന്നു ഓ ഉദരശലികാ ഹേ उसके साथ करीबन 400 लोग था ദാവീദിന്റെ കൂടെ 400 പേർ മാത്രം ദാവീദ് के साथ 400 लोग ഈ യെരുശലേമിൽ അല്ലെങ്കിൽ ദാവീദിന്റെ പട്ടണത്തിൽ ഇത്രയും ആളുകൾ മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഏ ദാവീദ് കാ ഷെയർ മേ അപ്നാ ദേശ് മേ ആപ് ക്യാ സോച്ചതേ ഹേ കേവൽ ഇത്നാ ഹീ ലോഗ് ഹേ ഇത്രയും ആളുകൾക്ക് അവിടെ പ്രശ്നം ഉള്ളൂ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഇത്നാ ലോഗ് ഈ പ്രശ്ന സേ ഗുജർതേ യേ ആപ് സോച്ചതേ ഇതിനേക്കാൾ അധികം ആളുകൾ ഈ പ്രശ്നമുള്ള ആളുകൾ തന്നെയാ ഏ ഐസേ കഠിൻ പരിസ്ഥിതി സേ ഗുജർനേ വാലാ ലോഗ് ഓർ ബി ഹേ ഇതിലും അധികം ആളുകൾ ആ പട്ടണത്തിൽ താമസിക്കുന്നുണ്ട് എന്നുള്ളതും സത്യമാണ് ഈ ജോ ഷെയർ മേ ഉസ്സേ ബി ജാദാ ലോഗ് രഹതേ ഹേ എന്നാൽ ആവശ്യബോധത്തോടെ വന്ന ആളുകൾ 400 പേരേ ഉള്ളൂ ലേക്കിൻ ദാവൂദ് കേ പാസ് ആയാ ഹുവാ കേവൽ 400 ഹീ ലോഗ് ഹേ നമ്മുടെ ലോകം മുഴുവൻ നാം കണക്കെടുത്താൽ കോടിക്കണക്കിന് ആളുകൾ ഉണ്ട് ഏ ദുനിയാ മേ ഹം ദേഖേഗാ തോ കറോഡോ ലോഗ് ഹേ എന്നാൽ ഈ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർ വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ കേവൽ പ്രഭു യീശു മസീഹ് കോ പീച്ചേ കർനെ വാലാ ബഹുത് കം ലോഗ് ഹേ നമ്മുടെ കർത്താവ് പറഞ്ഞ ഒരു വാക്ക് ഞാൻ ഇവിടെ ഉദ്ധരിക്കട്ടെ പ്രഭു യീശു മസീഹ് നേ ബോലാ ഹു ഏക് ബാത് മേ ബതാനാ ചാത്താ ഹു ഇടുക്കമുള്ള വഴിയെ പോകുന്നവർ വളരെ ചുരുക്കമത്രേ വീതിയുള്ള വഴിയെ പോകുന്നവർ അനേകരാകുന്നു ചോട്ടേ റാസ്തേ മേ ജാനേ വാലാ ലോഗ് ബഹുത് കം ഹേ ലേക്കിൻ വിശാൽ ബഡാ റാസ്തേ മേ ജാനേ വാലാ ബഹുത് സാരേ ലോഗ് ഹേ പാപത്തിന്റെ വഴിയെ പോകുന്ന ആളുകൾ വലിയൊരു സമൂഹമുണ്ട് പക്ഷേ കർത്താവിനെ ദൈവത്തെ അറിയുന്നവർ വളരെ ചുരുക്കം ആളുകളാണ് ഗലത് റാസ്തേ മേ പാപ് കേ റാസ്തേ മേ ജാനേ വാലാ ലോഗ് ബഹുത് ജ്യാദാ ഹേ ലേക്കിൻ സച്ചായി കി മാർഗ് മേ ജാനേ വാലാ ബഹുത് കം ഹേ ഇതിന്റെ രണ്ടിന്റെയും അവസാനത്തെ കുറിച്ച് നമുക്കറിയാം ഒന്ന് നാശവും മറ്റൊന്ന് അനുഗ്രഹവും സന്തോഷവുമാണ് ഈ റാസ്താകേ അന്ത് ക്യാ ഹേ ഏക് തോ നാശ് ഹേ അനന്തകാൽ കി നരക് ഹേ ഏക് തോ ബചാനേ കാ റാസ്താ ഹേ മുക്തി കാ മാർഗ് ഹേ എന്നെ ശ്രദ്ധിക്കുന്നവരിൽ ചില ദൈവമക്കൾ ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു മുജേ സുന്നേ വാലാ പരമേശ്വർ കേ ദാസ് ലോഗ് ഭീ ഹേ നിങ്ങളുടെയും എൻ്റെയൊക്കെ ജീവിതത്തിൽ ലഭിച്ച മഹൽ ഭാഗ്യം എന്ന് പറയുന്നത് ഈ ഇടുക്കു വഴിയിലൂടെ സഞ്ചരിക്കുവാൻ ഭാഗ്യം ലഭിച്ചു എന്നുള്ളതാണ് ഓ ഹമാരേ ലിയേ പ്രഭു കോ വിശ്വാസ് കിയാ ഹുവാ परमेश्वर का संदान लोगों के लिए ये धन्य की बात है इस रास्ते पे चलने के लिए प्रभु ने हमें सहाय दिया ദൈവവൈനലേ നിന്നെ സഹായിക്കുന്ന ഒരു രക്ഷകൻ ഇന്നും ജീവിക്കുന്നുണ്ട് ഓ പ്രഭു കാ സന്താന തുമേ ബചാനേ വാലാ സഹായതാ കർനേ വാലാ ഏക് പരമേശ്വര ഹമാരേ ലിയേ ജീവിത നമുക്കുമുണ്ട് ലോകത്തിലുള്ളവരെ പോലെയുള്ള പലവിധമായ പ്രശ്നങ്ങൾ ഹമാരേ ജീവൻ മേ ഭീ ബഹുത് സാരേ ഐസേ പരിസ്ഥിതി ഹേ എന്നാൽ നാം വിശ്വസിക്കുന്ന കർത്താവ് എല്ലാറ്റിനും അതിയായവനാണ് ലേക്കിൻ ഹം ജിസ് പർ വിശ്വാസ് കിയാ ഭരോസാ രക്കാ ഓ ഹമാരേ ലിയേ കാഫി ഹേ എത്ര പേര് ഈ കർത്താവിനെ അനുഗമിക്കുന്നു എന്നുള്ളതല്ല എൻ്റെ വിഷയം ഇത്നാ ലോഗ് പ്രഭു യേശു മസീഹ് കേ പീച്ചേ ജാതാ ഹൂ മേരാ വിഷയ നഹീ ഹേ ഞാൻ ഈ കർത്താവിനെ അനുഗമിക്കും എന്നുള്ളതാണ് വിഷയം മേ പ്രഭു കേ പീച്ചേ ജായേഗാ യഹി ബാത് ഹേ എൻ്റെ വീട്ടിലുള്ള എല്ലാവരും വിശ്വസിച്ചാൽ ഞാനും വിശ്വസിക്കാം എന്നുള്ളതല്ല മേരാ ഘർ മേ സബ് ലോഗ് വിശ്വാസ് കരേഗാ തോ മേ ഭീ വിശ്വാസ് കരേഗാ യഹി വിഷയ നഹീ ഹേ എൻ്റെ കൂട്ടുകാർ വിശ്വസിച്ചാൽ ഞാനും വിശ്വസിക്കാം എന്നുള്ളതല്ല മേരാ ദോസ്ത് ലോഗ് വിശ്വാസ് കരേഗാ തോ മേ വിശ്വാസ് കരേഗാ വോ നഹീ ഹേ എൻ്റെ ആവശ്യമാണ് ഇത് വിശ്വസിക്കുക എന്നുള്ളത് മേ വിശ്വാസ് കർനാ ഹേ മേരേ ലിയേ ജറൂരി ഹേ ഇത് എൻ്റെ ആത്മാവിനോട് ബന്ധപ്പെട്ട വിഷയമാണ് മേരാ ആത്മാ കി വിഷയി ഹേ ഇത് എൻ്റെ ആത്മീക ജീവിതത്തോട് ബന്ധപ്പെട്ട ഏ മേരാ ആത്മീക ജീവൻ കാ വിഷയി ഹേ എൻ്റെ പ്രിയ ദൈവവൈദലേ ഈ ക്രിസ്തുവിനെ വിശ്വസിച്ചതുകൊണ്ട് അനുഗമിച്ചതുകൊണ്ട് നന്മയല്ലാതെ ഇന്നുവരെ നമുക്ക് ഒരു ദോഷവും സംഭവിച്ചിട്ടില്ലല്ലോ ഓ പ്രഭു കാ സന്താൻ ജോ ഹേ ഹം ബോൽ സക്തേ ഹേ ഹം ഇസ് പരമേശ്വർ കേ പീച്ചേ ജാതേ ഹേ ഇസ്ലിയേ ഹം ആശീഷ് പായാ അനുഗ്രഹ പായാ ഈ കഴിഞ്ഞ 4 മാസം ദൈവം നമ്മെ നടത്തിയ അത്ഭുതത്തിന്റെ വഴികളെ ഓർത്ത് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം ഓ ബീതേ ഹുവേ 4 മഹീനേ കാ ഐസേ കഠിൻ പരിസ്ഥിതി മേ ഭീ ഹമേ സംഭാൽനേ വാലാ പ്രഭു ഹേ ഉസ്കോ ഹം ധന്യവാദ് യേശു ക്രിസ്തു എന്ന ദാവീദ് സകലത്തിനും അതിയായവൻ പ്രഭു യേശു മസീഹ് ജോ ദാവൂദ് ജൈസേ ഹമാരേ ലിയേ സബ് കുച്ച് ഹേ അവൻ എല്ലാവരെയും ഒരുപോലെ കരുതുന്നവനാണ് ഓ പരമേശ്വർ സബ്കോ സംഭാൽനേ വാലാ ഹേ കർത്താവ് നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ ആപ് സബ്കോ പരമേശ്വർ ആശീർവദിക്ക് ദാവീദിന്റെ അടുക്കൽ വന്നവർ ദാവൂദ് കേ പാസ് ആയ ഹുവേ ലോഗ് കടമുള്ളവർ ഞെരുക്കമുള്ളവർ സന്തുഷ്ടിയില്ലാത്തവർ ജോ ദാവൂദ് കേ പാസ് ആയ ഹുവേ ലോഗ് ഹേ ഓ ലോഗ് ജിത്നേ സംഗട് മേ ഹേ കഠിൻ പരിസ്ഥിതി മേ ജിത്നേ ശ്രാണി നേ ഥേ ഓർ ജിത്നേ ഉദാസ് ഥേ ഓ ലോഗ് ആയാ വളരെ പ്രതീക്ഷയോടും ഉറപ്പോടും കൂടെ അവർ ദാവീദിന്റെ അടുക്കൽ വന്നു ഓ ലോഗ് വിശ്വാസ് കേ സാത്ത് ദാവൂദ് കേ പാസ് ആയാ
അവര് ദാവീദിനെ അവരുടെ നായകനായി അംഗീകരിക്കുവാനിടയായി. വളരെ കുറച്ചു പേര് മാത്രം ആവശ്യബോധത്തോടു കൂടെ ദാവീദിന്റെ അടുക്കൽ വന്നു. നിങ്ങൾക്കും ഈ യേശുക്രിസ്തുവിന്റെ അടുക്കൽ വരാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങളുടെ ജാതി മതമൊന്നും ഈ കർത്താവിന് വിഷയമല്ല. നിങ്ങൾ ഏത് ഭാഷയാ സംസാരിക്കുന്നത് കർത്താവിന് അത് വിഷയമല്ല. നിങ്ങൾ എങ്ങനെയുള്ള വസ്ത്രം ധരിക്കുന്നവരാണ് കർത്താവിന് അതൊരു വിഷയമല്ല. നിങ്ങൾ എങ്ങനെയുള്ള ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ് അതും കർത്താവിന് വിഷയമല്ല. നിങ്ങൾക്ക് വലിയ വീടുണ്ടോ അതോ കുടിലിലാണോ താമസിക്കുന്നത് അതും കർത്താവ് നോക്കുന്നില്ല. എന്നാൽ നിങ്ങൾ ഒരു പ്രശ്നത്തിന്റെ നടുവിലാണെന്ന് മനസ്സിലാക്കണം. നിങ്ങൾ പലയിടത്തു പോയി പറഞ്ഞിട്ടും പരിഹരിക്കാൻ കഴിയാത്ത ഒരു വലിയ പ്രശ്നത്തിന് നടുവിൽ നിൽക്കുന്നുവെങ്കിൽ ഇതാ നിങ്ങളെ സഹായിക്കുന്ന ഒരു രക്ഷകൻ ഇതാ നിങ്ങളുടെ അടുക്കൽ നിൽക്കുകയാണ്. ഈ ക്രിസ്തുവിനെ ഹൃദയത്തിലേക്ക് അംഗീകരിക്കുക, അവനെ നിങ്ങളുടെ നേതാവായി അംഗീകരിക്കുക, ക്രിസ്തുവിനെ അനുധാവനം ചെയ്യുക. ദൈവം നിങ്ങളെ എല്ലാവരെയും അതിനായി സഹായിക്കുമാറാകട്ടെ. ഹേ പ്രഭു യേശു മശീഹോ, ആപ് അപ്നാവോ ഓർ ആപ്കോ ഉദാർ ദേനേ വാലാ, മുക്തി ദേനേ വാലാ, ശാന്തി ദേനേ വാലാ, പ്രഭു യേശു മശീഹോ സ്വീകാർ കർകേ, ആപ് ഏക് വിശ്വാസി ഹോകർ ജീവൻ ബിതാനാ ഹേ. ആമേൻ. പരമേശ്വർ നേ ഹമേ സഹായത കിയാ, പരമേശ്വർ കാ വചൻ സുന്നേ കേ ലിയേ സ്തോത്രം. एक सुंदर अवसर हमारे जीवन में दिया परमेश्वर के दास के द्वारा, मधुर वचन, मीठे वचन प्रभु ने हमें सुनाया. मैं एक सवाल पूछ के प्रार्थना करके खत्म करना चाहता हूं. क्या ये प्रभु यीशु मसीह आपका नेता बना? क्या ये प्रभु यीशु मसीह आपका उद्धार करता, आपको बचाने वाला आपका जीवन में आप विश्वास किया? प्रभु का वचन में ऐसे लिखा है, केवल प्रभु यीशु मसीह को स्वीकार नहीं किया, एक ही कारण से अनंत काल की नरक में डालेगा. आप आनंद जीवन में पहुंचेगा. हमारा यही प्रार्थना है, आज जो वचन सुना हुआ इसमें से कोई भी नरक में नहीं जाना है. आपके लिए अभी रास्ता खुला है. परमेश्वर आपके पास आने के लिए तैयार है. आपका हृदय परमेश्वर के लिए खोलो. स्वर्ग की महिमा छोड़कर हम जैसे पापियों के लिए इस दुनिया में आया. हमारे सारे पापों को लेकर कालवरी क्रूस पर हमारे लिए बलिदान हुआ है. हमें पापों से मुक्ति देने के लिए कोई भी नहीं था. हमें बचाने के लिए कोई नहीं थे. हम जैसे गरीबों को प्रेम करने के लिए दुनिया में कोई नहीं थे. हमारे पापों से मुक्ति देने के लिए स्वर्ग की महिमा छोड़कर इस दुनिया में आया. हम जैसे लोगों को बचाने के लिए अपना जीवन दिया, क्रूस पर बलिदान हुआ, मृत्यु से तीसरा दिन जी उड़ा, वो स्वर्ग में चले गया. आप केवल इस प्रभु यीशु मसीह पर विश्वास करना है. आप इतना ही बोलना है, प्रभु जी मैं एक पापी हूं, मैं गलत रास्ते पे जाने वाला है. गलत रास्ते पे जाएगा तो नरक में पहुंचेगा. प्रभु जी मेरे लिए स्वर्ग के रास्ता खोलो. उस रास्ते पे मैं चलना चाहता हूं. जो कोई अपना पाप को मानते हैं, जो कोई प्रभु यीशु मसीह को अपना उद्धार करता ग्रहण करते, स्वीकार करते हैं, वो स्वर्ग में चले जाएगा. हम लोग यही चाहते हैं, आप प्रभु यीशु मसीह पर विश्वास करके एक परमेश्वर का संतान होकर धन्य जीवन की और धन्य जीवन बना के एक धन्य अवस्था में आगे जाइए. यही हमारे प्रार्थना है. प्रभु आप लोगों को सहायता करे. आइए हम प्रार्थना करेंगे. हमारे स्वर्गीय पिता, इस समय के लिए हम धन्यवाद देते हैं. मिट्टे मधुर गीत सुनने के लिए आपने सहायता किया और आपका वचन भी बोलने के लिए प्रभु का दास को आप इस्तेमाल किया, धन्यवाद देते हैं. प्रभु जी वचन सुनने हुए सारे भाई बहनों के लिए आपका हाथ में देते हैं. ये वचन सबके लिए
अनुग्रह आशीष के कारण बन जाए। आमीन। प्रभु सबको सहायता करे। जो कोई प्रभु यीशु मसीह पर ग्रहण नहीं किया, विश्वास नहीं किया, अभी इस वक्त पापों से मुक्ति पाकर, एक पापी मानकर प्रभु यीशु मसीह हमारे लिए क्रूस पर मरा, हमारे पापों के लिए क्रूस पर बलिदान हुआ, ये बातों को विश्वास करके आनंद जीवन पाने के लिए आप सबको सहायता करा। हम अभी सुना है जिसने कठिन परिस्थिति से गुजरते हैं, ये लॉकडाउन का समय में भी हमें संभालने वाला एक परमेश्वर है। हम धन्यवाद देते हैं प्रभु जी। जो लोग अभी वचन सुनने वन में कुछ लोगों का नौकरी चले गया, कुछ लोगों के बिजनेस में रुकावट आया, कुछ लोगों का जीवन में आगे क्या होगा, लेकिन हम विश्वास करते हमारे लिए परमेश्वर सब कुछ है। ये विश्वास के साथ आगे जाने के लिए सबको सहायता कर। हमारा प्रार्थना आप सुन लिया, ये मीटिंग को आपने सहायता किया, हम धन्यवाद देते हैं प्रभु जी। सारे बात आपके हाथ में देते हुए हमारा छोटी सी प्रार्थना हमारा उद्धारकर्ता प्रभु यीशु मसीह का मीठे और पवित्र नाम में मांगते हैं, सुन और ग्रहण कर स्वर्गीय पिता। आमेन आमेन।